ദേ സ്വർണത്തിന് റെക്കോർഡ് വില പവന് 1,00,000 രൂപ കടന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇനി വീട്ടിലിരിക്കുന്ന സ്വർണവും പണവുമെല്ലാം കുറച്ചുകൂടെ നന്നായി സൂക്ഷിച്ചില്ലെങ്കിൽ അത് മറ്റാരുടെയെങ്കിലും കയ്യിലിരിക്കും. ഇങ്ങനൊരു ടെൻഷൻ ഇപ്പൊ നിങ്ങൾക്കും ഇല്ലേ? എങ്കിൽ ഇനി ആ ടെൻഷനേ വേണ്ട. നമ്മുടെ വീടിന്റെ സേഫ്റ്റിക്കായി ലേറ്റസ്റ്റ് ടെക്നോളജിയിലൂടെ ഡെവലപ്പ് ചെയ്ത ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ആണ് സെക്യൂരിറ്റി അലാം സിസ്റ്റം. ഇനി കള്ളന്മാരോ മറ്റോ വീട്ടിൽ കയറിയാൽ ഉടൻ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ സെക്യൂരിറ്റി അലാം സിസ്റ്റത്തിലെ സെൻസർ അത് ഡിറ്റക്ട് ചെയ്ത് വീട്ടിൽ ഒരു അലാം അടിക്കും. ഇത് കള്ളന്മാരെ പാനിക് ആക്കുകയും വീട്ടിലുള്ളവരെ വേഗം തന്നെ അറിയിക്കുകയും ചെയ്യും. അലാം മാത്രമല്ല, ഇത് നമുക്ക് ഫോണുമായും കണക്ട് ചെയ്യാം. എത്രയൊക്കെ ഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ടോ അതിലേക്കെല്ലാം നമ്മൾ വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും വാർണിംഗ് മെസ്സേജസ് വന്നുകൊണ്ടേയിരിക്കും. ഇനി നമ്മൾ വീട്ടിലില്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മെസ്സേജ് പോകുന്ന രീതിയിലും നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. നന്നായി കരുതിയില്ലെങ്കിൽ കയ്യിലുള്ളതും കാലിയാവും. അപ്പൊ ഇനി വൈകിക്കണോ? ഉടൻ തന്നെ കോഴിക്കോട് പ്രാഗോയിൽ നിന്നും സെക്യൂരിറ്റി അലാം സിസ്റ്റം വാങ്ങിക്കൂ. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് പ്രാഗോ.